റിഫ്ലക്സ് ടെക് വേൾഡിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ആംപ്ലിഫയർ അസംബ്ലി ചെയ്യാനാണ് പോകുന്നത്. നമ്മൾ ഈ ആംപ്ലിഫയർ ചെയ്യുന്നത് 6 ചാനൽ സ്റ്റീരിയോ, അതുകൂടാതെ തന്നെ ഒരു സബ്വൂഫറിൻ്റെ ആംപ്ലിഫയറും കൂടി ചെയ്യുന്നുണ്ട്. അതായത് 6.1 എന്ന രീതിയിലാണ് ഈ ആംപ്ലിഫയർ ചെയ്യുന്നത്. ഇതിനകത്ത് ബാസ്, ട്രിബിള്, സബ്വൂഫറിൻ്റെ ഓളിയം, ഒരു മെയിൻ ഓളിയം കൺട്രോൾ. ഇത് ചെയ്യുന്നത് എന്താ വെച്ചാൽ, നമുക്ക് സറൗണ്ട് ആയിട്ടല്ല ചെയ്യുന്നത്, സ്റ്റീരിയോ ആയിട്ടാണ്. അതൊരു വീട്ടിൽ മൊത്തത്തിൽ, അതായത് ബെഡ്റൂം, വർക്ക് ഏരിയ, കിച്ചൺ, ഹാള് എന്ന് വേണ്ട എല്ലാ റൂമുകളിലേക്കും സ്പീക്കർ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഓരോ റൂമിലേക്ക് നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ തന്നെ അത് ഓഫ് ചെയ്യാനുള്ള സൗകര്യം അതായത് റൂമിൽ കൊടുത്തിട്ടുണ്ട്. ഹാളിൽ വേണമെങ്കിൽ ഓഫ് ചെയ്യാം, ബെഡ്റൂമിൽ ഓഫ് ചെയ്യാം, കിച്ചണിൽ ഓഫ് ചെയ്യാം, അങ്ങനെ ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനുള്ള സൗകര്യം കൊടുക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ മെയിനായിട്ട് ഇതിനകത്ത് ചെറിയൊരു സബ്വൂഫറാണ് കൊടുക്കുന്നത്, പക്ഷേ ഇത് അത്യാവശ്യം നല്ല വാട്ട്സോട് കൂടി തന്നെ ആംപ്ലിഫയർ നമ്മൾ ചെയ്യാൻ പോകുന്നത്. സബ്വൂഫർ 6 ഇഞ്ചിലാണ് ഇപ്പോൾ തൽക്കാലം ചെയ്യുന്നത്. അതാണ് അവിടെ വയ്ക്കാൻ സൗകര്യമുള്ളതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത്. അത് ഹാളിൽ വെച്ചിട്ട് നമ്മൾ എല്ലാ റൂമിലേക്കും ബാസ് വരത്തക്ക രീതിയിലാണ് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ് ഈ ആംപ്ലിഫയർ ചെയ്യാൻ പോകുന്നത്. ഇനി ഈ ആംപ്ലിഫയറിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോ കൂടി പരിചയപ്പെടാം. നമ്മളിപ്പോൾ ഈ ബോർഡിലെല്ലാം ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. കാരണം ഇത് സോൾഡർ ചെയ്യാനും ഇതൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും, അത് കാരണം അത് കാണിക്കാതിരുന്നത്. അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ നിങ്ങൾ ഗ്ലൂ ചെയ്യുക, കാരണം വയറ് അനങ്ങിയാലും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷോർട്ട് ആവാനൊക്കെ ചാൻസ് കുറവാണ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഗ്ലൂ ചെയ്യുക. നമ്മളിതിനകത്ത് ട്രാൻസ്ഫോമർ ഫിറ്റ് ചെയ്തു. ഇതിനകത്ത് ട്രാൻസ്ഫോമർ വന്നിരിക്കുന്നത് 27027 5 ആമ്പിയറിലാണ്. അത് നമ്മളൊരു പവർ സപ്ലൈ വെച്ചതിന് ശേഷമാണ് ഈ സബ്വൂഫറിൻ്റെ ആംപ്ലിഫയറിലേക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് വന്നിരിക്കുന്നത് 12012 ഒരു 5 ആമ്പിയറാണ്. അതിന് പ്രത്യേകം ഒരു പവർ സപ്ലൈ ചെയ്തിട്ട് ഈ 5-6 ചാനലിലേക്ക് നമ്മൾ ഇതിനകത്ത് കണക്ട് ചെയ്തു. പിന്നെ കൊടുത്തിരിക്കുന്നതാണ് ഇതിനകത്ത് നിന്ന് നമ്മളൊരു 12 വോൾട്ട്, ഈ ബോഡിയിൽ നിന്ന് തന്നെ 12 വോൾട്ട് എടുത്താണ് ഈ സബ്വൂഫറും ബാസ്റ്റബിളായിട്ടുള്ള ബോഡിലേക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ട്രാൻസ്ഫോമറാണ് നമ്മൾ അഡീഷണൽ വെച്ചത്. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു 12 വോൾട്ട് ഇതിനകത്ത് നിന്ന് എടുത്ത് ഫാനിന് കൊടുത്തിട്ടുണ്ട്. കാരണം ഈ ട്രാൻസ്ഫോമറിൽ നിന്ന് എടുത്താൽ നോയ്സ് വരാൻ ചാൻസ് കൂടുതലുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ട്രാൻസ്ഫോമർ സെപ്പറേറ്റ് വെച്ചത്. ചെറിയൊരു ട്രാൻസ്ഫോമർ 12020 എടുത്ത് നിങ്ങൾ ഫാൻ ഇതേപോലെ തന്നെ ഫാൻ വർക്ക് ചെയ്യിപ്പിക്കാൻ നോക്കുക, നോയ്സ് കുറവായിരിക്കും.
പിന്നെ ഇൻപുട്ടുകളും സ്പീക്കർ ഔട്ട്പുട്ടും എല്ലാം നമ്മൾ ഇതിനകത്ത് കണക്ട് ചെയ്തു. ഇനി ഇതിനകത്ത് വരുന്നത് ഈ ബോർഡിലാണ്. ഈ ബോർഡ് വന്നിരിക്കുന്നത് ഇതിനകത്ത് നിങ്ങൾക്ക് ചെയ്യാൻ വളരെ എളുപ്പമാണ്. കാരണം ഈ ക്ലിപ്പുകളൊക്കെ ഇതിൻ്റെ കൂടെയുള്ളതല്ല, ഇത് സെപ്പറേറ്റ് സോക്കറ്റ് നമ്മൾ മേടിച്ച് ഫിറ്റ് ചെയ്യാണ്. അത് നിങ്ങൾക്ക് വളരെയധികം ഉപകാരം ചെയ്യാനും ഊരാനും എടുക്കാനൊക്കെയായിട്ട് വളരെ എളുപ്പം തന്നെയാണ്. പിന്നെ ഇതിനകത്ത് വന്നിരിക്കുന്നതാണ് ഒരു ബാസ്റ്റബിളാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഈ ബാസ്റ്റബിൾ രണ്ട് ബാസും രണ്ട് ട്രബിളാണ്. അത് നമ്മളൊരു 100K വോളിയം കൺട്രോൾ വെച്ചതിന് ശേഷം ഇതിനകത്ത് കണക്ട് ചെയ്തു. അപ്പോൾ നമുക്കത് വോളിയം ട്രബിളും ബാസും കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വോളിയം കൺട്രോൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് നമ്മൾ ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ ഇൻപുട്ടാണ്. ഇൻപുട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് വേറെ ഇൻപുട്ടുകളും പുറത്തുനിന്നില്ല. തൽക്കാലം നമ്മൾ ഈ പെൻഡ്രൈവിൽ നിന്നുള്ള ഇൻപുട്ടാണ് നമ്മൾ ഇതിനകത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഇൻപുട്ടാണ് നമ്മളിത് ഈ ബോർഡിൽ നിന്ന് എടുക്കുന്നത്. അതെടുത്തതിന് ശേഷം ഈ ബാസ്റ്റബിൾ ബോർഡിൻ്റെ സബ്വൂഫർ ഫിൽറ്ററിൻ്റെ മെയിൻ ഇൻപുട്ടിലേക്കാണ് നമ്മളിതിനകത്ത് കണക്ട് ചെയ്യാൻ പോകുന്നത്. അത് ഓൾറെഡി കണക്ട് ചെയ്തിട്ടുണ്ട്. കേബിളാണ് ഈ വന്നിരിക്കുന്നത്. അത് നമ്മളെടുത്തതിന് ശേഷം ഒരു ഓളിയം കൺട്രോളിൽ കൊടുത്തു. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഓളിയം കൺട്രോൾ മെയിൻ ഓളിയം കൺട്രോളായിട്ട് പ്രവർത്തിക്കും. കാരണം സബ്വൂഫറിൻ്റെ ഓളിയും ഈ 6 ചാനലിൻ്റെ ഓളിയും ഈ കൺട്രോൾ വഴി നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഒരു മെയിൻ ഓളിയം കൺട്രോൾ കൊടുത്തത്. വരുന്നത് ഈ പെൻഡ്രൈവിൽ നിന്ന് ഈ ഓളിയം കൺട്രോളിൽ വന്നതിന് ശേഷമാണ് നമ്മൾ ഈ ബോർഡിൻ്റെ ഇൻപുട്ടിൽ മെയിൻ ഇൻപുട്ടിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് നമ്മൾ എടുത്തിരിക്കുന്നതാകെ ഒരു സെപ്പറേറ്റ് ഈ ഇതിനകത്ത് തന്നെ നമുക്കൊരു ഓക്സ് ഇൻപുട്ട് ഉണ്ട്. അത് ഈ USB യൂണിറ്റിൽ ഓക്സ് ഇൻപുട്ട് വരുന്നതാണ്. അത് നമ്മൾ ഇതേപോലെ തന്നെ ഒരു ക്ലിപ്പ് വെച്ച് എടുത്തതിന് ശേഷം ഇതേപോലെ കണക്ട് ചെയ്യാവുന്ന രീതിയിൽ കൊടുത്തിട്ട് ഓക്സ് ഇൻപുട്ടാണ് പുറത്തുനിന്ന് എടുത്തത്. അതായത് ഇപ്പോൾ നമുക്ക് വേറെ ഏതെങ്കിലും ഇൻപുട്ട് കൊടുക്കണമെന്നോ അല്ലെങ്കിൽ മൊബൈലിൽ നിന്നോ അതല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ നിന്നോ ടിവിയിൽ നിന്നോ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഇൻപുട്ട് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ആ ഇൻപുട്ടാണ് ഈ ഓക്സ് ഇൻപുട്ടിലേക്ക് നമ്മൾ ഈ USB യൂണിറ്റിൻ്റെ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്തുള്ളതാണ് ഒരു 5 വോൾട്ട് സപ്ലൈ. ആ 5 വോൾട്ട് സപ്ലൈ നിങ്ങൾ വേറെ സെപ്പറേറ്റ് ചെയ്യേണ്ട. ഇതിനകത്ത് തന്നെ റെഗുലേറ്ററൈസ് വെച്ചതിന് ശേഷം ഒരു 5 വോൾട്ട് സപ്ലൈ നമുക്ക് ഈ ബോർഡിൽ തന്നെ തരുന്നുണ്ട് നമുക്ക്. അപ്പോൾ ഡയറക്റ്റ് നമുക്ക് ഈ 5 വോൾട്ട് എടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് കൊടുക്കാം. സെപ്പറേറ്റ് ഒരു പവർ സപ്ലൈ ചെയ്യേണ്ട ആവശ്യം ഈ ബോർഡിൽ വരുന്നില്ല. പിന്നെ വരുന്നതാണ് ഇതിൻ്റെ സബ്വൂഫർ ഔട്ട്. ഈ സബ്വൂഫർ ഔട്ട് നമ്മൾ എടുത്തു വെച്ച് സബ്വൂഫർ ഔട്ട് എടുത്തതിന് ശേഷം ഇതേപോലെ തന്നെ ഒരു ഓളിയം കൺട്രോളിൽ കണക്ട് ചെയ്തു. അത് നമുക്ക് സബ്വൂഫറിൻ്റെ ഓളിയം കൂടുതൽ വേണവർക്ക് അങ്ങനെ വയ്ക്കാം, കുറവ് വേണവർക്ക് അങ്ങനെ കണക്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ടാണ് ഒരു കൺട്രോൾ കൊടുത്തത്. ആ കൺട്രോളിൽ നിന്നാണ് നമ്മൾ ഈ സബ്വൂഫറിൻ്റെ ആംബിലേക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ സാധാരണ പോലെ തന്നെ സബ്വൂഫറിൻ്റെ ഔട്ട് സ്പീക്കർ ഔട്ടും ഈ 6 ചാനലിൻ്റെ സ്പീക്കർ ഔട്ടാണ് നമ്മൾ പുറത്തേക്ക് കൊടുത്തിരിക്കുന്നത്. ഇത്രയൊക്കെയാണ് ഈ ബോർഡിൽ ചെയ്തത്. ഫ്രണ്ട് ഡയൽ ഒട്ടിച്ചതിന് ശേഷം നമുക്കൊന്ന് ഓഡിയോ ഒന്ന് പ്ലേ ചെയ്ത് എങ്ങനെയുണ്ടെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ നമ്മുടെ ആംപ്ലിഫയറിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞു. നമ്മൾ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് ഒരു ബാസ്, ഒരു ട്രബിള്, ഒരു സബ്ബോളിയാണ്. അപ്പോൾ ഈ ബാസും ട്രബിളും നമ്മുടെ 6 ചാനലിലും മാത്രമാണ് ഇത് എഫക്റ്റ് ചെയ്യുള്ളൂ. സബ്വൂഫറിലേക്ക് ഇത് എഫക്റ്റ് ചെയ്യില്ല. അതുകൊണ്ടാണ് സബ്വൂഫറിന് സെപ്പറേറ്റ് ഒരു ഓളിയം കൊടുത്തത്. പിന്നെ ഉള്ളത് നമ്മുടെ ഒരു മെയിൻ ഓളിയം കൺട്രോളാണ്. ഇത് നമുക്ക് 6 ചാനൽ വിത്ത് സബ്വൂഫറും ഒരേ സമയത്ത് കൂട്ടാനും കുറയ്ക്കാനും വേണ്ടിയിട്ടാണ് ഈ ഒരു സബ്വൂഫറിൻ്റെ ഓളിയം കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ 2 സാറ്റലൈറ്റ് ബോക്സിൽ ഉപയോഗിച്ചിരിക്കുന്നത് നമ്മുടെ അവാർഡിൻ്റെ 3-inch ഡബിൾ മാഗ്നറ്റ് ഈ ഊഫറാണ്. നമ്മുടെ 2 സാറ്റലൈറ്റ് ബോക്സ്, ഈ 6 ബോക്സ് ഉണ്ട് ഇതിന്. 6 ബോക്സിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഈ 3-inch അവാർഡിൻ്റെ ഊഫറാണ്. ഇതിൻ്റെ റിവ്യൂ ഞാൻ മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഈ ഇതാണ് ഈ ബോക്സിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് സബ്വൂഫർ വരുന്നതും 6-inch സബ്വൂഫറാണ്. അതിനകത്ത് അവാർഡിൻ്റെ സബ്വൂഫർ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നതും. ഈ ബോക്സിലാണ് നമ്മൾ തൽക്കാലം സബ്വൂഫർ കണക്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഓഡിയോ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണും. നമ്മളൊരു 5.1 ആംപ്ലിഫയർ അല്ല ഇത്, 6 ചാനലും ഒരു സബ്വൂഫറാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വീട്ടിലേക്ക് വേണ്ടിയിട്ടാണ്. അത് പലരുടെ വീടുകളിലേക്ക് ഞങ്ങൾ ഇങ്ങനെ കുറേ ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. എല്ലാവർക്കും തിയേറ്ററിന് വേണ്ടി മാത്രമായിട്ട് റൂം ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ അത് കൂടാതെ തന്നെ നമുക്ക് ഈ വീട്ടിലുള്ള എല്ലാ റൂമിലും, അതായത് പുറത്തും അകത്തും എല്ലാ രീതിയിലും സ്പീക്കറും സബ്വൂഫറൊക്കെ വെച്ച് മുന്നം ചെയ്തിട്ടുള്ളതാണ്. ഇതേപോലത്തെ നമുക്ക് വീടുകളിലേക്കൊക്കെ മിക്കവാറും ചെയ്യാറുള്ളതാണ്, ആവശ്യം വരാറുള്ളതാണ്. അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇപ്പോൾ നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന സ്പീക്കറൊക്കെ കാണിച്ചു തന്നു. ഇതിനകത്ത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് സബ്വൂഫറായിട്ടും തന്നെ അവാർഡിൻ്റെയാണ്. ഈ സാറ്റലൈറ്റ് ബോക്സിലും 6 എണ്ണത്തിലും അവാർഡിൻ്റെ സ്പീക്കർ ഊഫർ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആംപ്ലിഫയറാണ് നമ്മൾ പിന്നെ അസംബിൾ ചെയ്ത്. ആംപ്ലിഫയർ 6 ചാനലും അതുപോലെ തന്നെ മോസ്ഫെറ്റ് ഉപയോഗിച്ചുള്ള ഒരു മോണോബോർഡാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്.
പിന്നെ ഈ പറഞ്ഞ പോലെ അതിനകത്ത് ബ്ലൂടൂത്തും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഇൻബിൽട്ട് ഉള്ളതാണ്. നമ്മൾ ചെയ്തത് ആംപ്ലിഫയർ മാത്രമാണ്. പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, പല വീഡിയോയിലും പല കംപ്ലൈൻറ്റുകൾ ഓഡിയോനെ കുറിച്ച് വരാറുണ്ട്. കാരണം ഇതിപ്പോൾ ഈ വീഡിയോ പിടിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇത്ര നല്ല നിശബ്ദമായിട്ടിരിക്കുന്ന ഒരു സ്ഥലത്താണെന്നുണ്ടെങ്കിൽ പുറത്തുനിന്നുള്ള ശബ്ദങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല ക്ലിയറായിട്ട് തന്നെ റെക്കോർഡ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ നമ്മളിത് ഷോപ്പിൽ വെച്ചാണ് റെക്കോർഡ് ചെയ്യുന്നത്, റോഡ് സൈഡിൻ്റെ അടുത്തായതുകൊണ്ടാണ്. ഈ പറഞ്ഞ പോലെ തൊട്ടടുത്താണ് റോഡ് സൈഡ്. അപ്പോൾ ഇത് ഡോറൊക്കെ എന്തൊക്കെ അടച്ചിട്ടാലും ഈ വണ്ടികളുടെ ഹോണടി മറ്റുള്ള കാര്യങ്ങൾ ശബ്ദങ്ങളൊക്കെ ഈ വീഡിയോ കൂടി വരും. അതാണ് ഈ ഓഡിയോ ക്ലിയർ ചെയ്യാൻ ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ ചിലപ്പോഴൊക്കെ ഓഡിയോ ഈ പറഞ്ഞ പോലെ ഒരു 4-5 പ്രാവശ്യം എടുത്തതിന് ശേഷമാണ് അതിൽ നിന്ന് നല്ലൊരു ഓഡിയോ നോക്കിയിട്ടാണ് മിക്കവാറും അപ്ലോഡ് ചെയ്യാറ്. അപ്പോൾ ആ ഓഡിയോയിൽ എന്തെങ്കിലും കുറ്റം കുറവോ കാര്യങ്ങൾ വരാണെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. കാരണം ഇതല്ലാതെ വേറെ മാർഗ്ഗമില്ല ചെയ്യാൻ. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും ഈ പുറത്തുനിന്നുള്ള വണ്ടികളുടെ ഹോണടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൽ എന്തെങ്കിലും കുറ്റം കുറവുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. പിന്നെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ ഓർക്കുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കും കൂടി അമർത്താൻ മറക്കരുത്. എന്നാലാണ് ഈ ചാനലിൽ വരുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് പെട്ടെന്ന് ലഭിക്കുകയുള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.